സംസ്ഥാനത്തെ ദുരന്തത്തിന് പ്രധാന കാരണം ഡാമുകൾ തുറന്നുവിട്ടതെന്ന പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. മുന്നൊരുക്കം നടത്തി തുറന്ന ഏക ഡാം ഇടുക്കി മാത്രമാണ്. മറ്റു ഡാമുകളിലെ മുന്നൊരുക്കം കടലാസിലൊരുങ്ങിയതല്ലാതെ ജനങ്ങൾ അറിഞ്ഞില്ല. ജലവിഭവ വകുപ്പിന്റേത് ഗുരുതര അനാസ്ഥയെന്നും ചെന്നിത്തല കുറ്റപ്പെടുത്തി. കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളെ ഈ ദുരിതത്തിലെത്തിയതിന്റെ കാരണം നാളെ കണ്ടുപിടിക്കുന്നില്ല എങ്കിൽ വരും തലമുറകൾ നമുക്ക് മാപ്പ് തരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വന്നത് വന്നു, ഇനി നാളെ വരാൻ പാടില്ല എങ്കിൽ കാരണങ്ങൾ കണ്ടെത്തണം. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, UDF പറയുന്നത്, പ്രതിപക്ഷം പറയുന്നത് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ളത്. സാർ, ആർക്കെങ്കിലും കേരളത്തെ അറിയാം ഈ ഓറഞ്ച് അലർട്ട് എന്താണ്, ബ്ലൂ അലർട്ട് എന്താ നാട്ടുകാർക്ക് അറിയാമോ? ആർക്കറിയാം സാർ? ഞാൻ തന്നെ ഇത് പഠിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് എന്താണെന്ന്. സാർ, അതുകൊണ്ട് ഈ യാതൊരു മുന്നൊരുക്കവും ഇല്ലാതെ ഇത് തുറന്നു വിട്ടത് കൊണ്ടുണ്ടായ ദുരന്തമാണ് കേരളം നേരിടുന്നത്.